Okay, I'm available. Am I audible? Yes, yes. Okay. Good afternoon to you all. I wholeheartedly welcome everyone of you to the one-day webinar on Menstrual Cup Awareness organized by Innovation and Entrepreneurship Development Center of Mabasarias Institute of Technology and Science, Kodamangalam, Ernakulam. We can start the program with a silent prayer. All the participants are requested to sit on their respective seat and pray silently. Thank you all. Firstly, I invite Helena Zaimon from documentation team of IBC MBITS for the welcome speech. Over to you. Good afternoon to one and all. Menstrual hygiene is a hygienic practice during menstruation which can prevent women from the infection in reproductive and urinary tract. We have heard that menstrual cup is the most economical menstrual product so far. We have all gathered here to attend the national webinar on menstrual cup awareness. It's my pleasure to deliver the welcome speech in this occasion. Firstly, I welcome Dr. P. Sojanlal, Principal of Mabasarias Institute of Technology and Science, who is the main pillar of our institution. Welcome, sir. Next, I would like to welcome Dr. Shobana Mohindas, the Gynecological Endoscopic Surgeon at Sun Medical Center, Thrissur. Welcome, ma'am. We are eagerly waiting for your talk session. Now I welcome Professor Lena Thomas, the panel lead and professor of Electrical and Electronics Department of MBITS. Welcome, ma'am. Next, I welcome Ms. Noble Kurvila, HOD and assistant professor from the Department of Obstetrics and Gynecological Nursing of Mabasarias College of Nursing. Welcome, ma'am. Thank you. Let me conclude by welcoming each and every participant who are eagerly waiting for the talk session. Hearty welcome to you all. I conclude. Thank you. Thank you, dear. Next, I invite Dr. P. Sojanlal sir, principal of MBITS, who have made all of us proud by his distinguished work in numerous capacities. Let me take the pleasure of requesting our respected principal to speak a few words. Over to you, sir. Good evening to all of you. Dr. Shobana Mohindas and Madam Noble Kurivalla from Mabasarias College of Nursing and my head sir, my dear respected students and all other participants, a very good evening to all of you. I'm extremely glad that IEDC of MBITS are bringing forward many useful topics, and this is yet another one more program in this series, and wish you all the best. And we know that we are all eagerly waiting to hear from Dr. Shobana Madam. So over to you. Thank you very much. Sir, do I speak now or do you have any more people to for facilitation? Yes, ma'am. Okay. Do I speak in English? I was told I am supposed to speak in Malayalam. I don't know which language do you prefer? I think you can ask you wish. Pardon? Maybe the audience can just suggest because the message has gone out of state also. So the participants kindly put a message either Malayalam or English or both. Requesting the participants. I was told to speak in Malayalam with the allowed to speak English words in between, but I hear all of you speaking in English. I was wondering. Okay, please proceed, madam, as you wish. Either went to Malayalam or English, you know, finally. Nandana, choice is yours, Paranjal. Okay. Malayalam. Okay, fine, no problem. I'll do it. I'll do justice in whichever language. No problem. Okay. Next, I invite Professor Lena Thomas from Electrical and Electronics Department of MBITS for a few words. Over to you, ma'am. Hello, am I audible? Yes. Respected Principal Dr. Sojanlal, keynote speaker Dr. Shobana, all coordinators. Very good afternoon to you all. Once again, I welcome all of you, especially Dr. Shobana, to this program. First of all, let me appreciate IEDC MBITS, Women's MBITS, and coordinators from Nursing College
for arranging a webinar on this relevant topic. I hope the session will be very useful and all the participants will get a fair idea about the usage of menstrual cup, which is reusable, I think. I wish all the very best for the program. Ma'am, we are all eager to hear from you. Thank you. Thank you, ma'am. Next, I call upon Ms. Noble Kurvara, HOD and Assistant Professor from the Department of Obstetrics and Gynecological Nursing of Mar Basilius College of Nursing, for a few words. Over to you, ma'am. Kindly unmute. Madam Noble, unmute you. Good afternoon to all. Respected Principal, Dr. P. Sojanlal, Honorable Speaker, Dr. Shobana Mohandas, respected Leena Madam, and respected Coordinator C. Mahesh K.M., and other dignitaries and dear students. Actually, it is indeed a privilege to be a part of this program regarding the use of menstrual cup. So the technology has helped us to introduce several innovative eco-friendly measures in our day-to-day life. So introduction of menstrual cup is a step forward in this direction. I wish all the best to the speakers, the organizers, and the participants of this session. Thank you all. Thank you, ma'am. Dr. Shobana Mohandas, a consultant gynecologist and endoscopic surgeon at Sun Medical Center, Thrissur. She is practicing as a gynecologist since 1987 and specialized in operative laparoscopy and an author of two textbooks in gynecology. She has attended more than 2,000 laparoscopies. She was invited as a speaker at about 100 gynecology conferences all over India and speaker at ICOP 2018 on the topic ergonomics in laparoscopy. Now let's welcome Dr. Shobana Mohandas for the talk. Over to you, ma'am. Thank you, Nandana. Thank you, Dr. Sojan, and Mahesh, and everybody else who invited me here and who have meticulously collected my biodata, or probably from the net, I think, that I've spoken on ergonomics in laparoscopy in 2018. You have collected it, I mean, so long back. Anyway, so I'm trying to share my screen before I talk because I've given a talk long back. So I have to re-prepare this one. Okay, in Malayalathil parayanana ivide ellavarum parnade amme adyam thanne enne ivide vilichu ellavarodum nanni itre kuttigale avade irikkunnu undu ennalladhilum santosham 225 pere participants kaanunnund appo idu ee pudhiya oru topic ne patti endana ennalladhu parayanana njan ivide irikkunnathu. മെൻസ്ട്രുവൽ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ ഈ തുണിയാണ് ഉപയോഗിച്ച് നടന്നിരുന്നത്. ഇപ്പോഴും നോർത്ത് ഇന്ത്യയിൽ തുണിയിൽ നിന്ന് പാഡിലേക്ക് മാറാൻ ഒരു പ്രശ്നം വന്നപ്പോൾ പാഡ്മാൻ എന്നും പറഞ്ഞിട്ട് ഒരു സിനിമ ഉണ്ടാക്കേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? ഈ പാഡുകൾ എക്സ്പെൻസീവ് ആണ്. അപ്പൊ ഈ തുണി എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്തായാലും നമുക്ക് പറ്റാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ പേഷ്യൻസ് പറയും, അയ്യോ ഡോക്ടറെ ഒരു പാഡിലൊന്നും കൊള്ളിയില്ല, എനിക്ക് തുണി വെച്ചാലേ പറ്റുള്ളൂ. അപ്പൊ ഈ പാഡാണെങ്കിൽ കുറെ ബ്ലഡ് ഉണ്ടെങ്കിൽ അപ്പോഴും ഈ പാഡിലെ ആശ്രയിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോ വളരെ സേഫ് ആയിട്ട് വില, എന്നാൽ വില കുറഞ്ഞതുമായിട്ടുള്ള ഒരു ഓൾട്ടർനേറ്റീവ് ആണ് തുണിക്ക് വേണ്ടി നമുക്ക് ഈ കപ്പ് എന്ന് പറയുന്ന ആശയം വന്നിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഇത് മെഡിക്കൽ ഗ്രേഡ് സിലിക്കോൺ ആണ്. അതായത് നമ്മൾ ഈ കാർഡിയാക് സ്റ്റെൻഡ് ഒക്കെ വെക്കില്ലേ, ഹാർട്ടിന്റെ ഉള്ളിൽ ബ്ലോക്ക് മാറ്റാനുള്ള സ്റ്റെൻഡ് ഒക്കെ വെക്കില്ലേ, ഒരു ഏകദേശം ഒരു പ്ലാസ്റ്റിക് റോഡ് പോലെ ഒരു സാധനം. സിലിക്കോൺ ആണ്, പക്ഷെ അത് മെഡിക്കൽ ഗ്രേഡ് ആണ്. അതായത് നമുക്ക് ബോഡിയിൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാക്കാത്ത ഒരു സാധനമാണത്. അപ്പൊ ഇതിനാണ് മെൻസ്ട്രുവൽ കപ്പ് എന്ന് പറയുന്ന സംവിധാനം. ഓക്കെ, അപ്പൊ ഇത് വജേനയുടെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് അതിന്റെ ഉള്ളിൽ കളക്ട് ചെയ്യും. അപ്പൊ ആ ബ്ലഡ് പുറത്തേക്ക് പിന്നെ പോവില്ല. എന്നിട്ട് ഈ കപ്പ് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ബ്ലഡ് നമുക്ക് പുറത്തേക്ക് കളഞ്ഞിട്ട് പിന്നെ വീണ്ടും അത് തിരിച്ചിടാം. നമുക്ക് ഈ പാഡും ടാംപൂൺ അതിന്റെ ഇടയിൽ വന്ന് നമ്മുടെ ഇവിടെ അത്ര കോമൺ ആയിട്ടില്ല. ഉള്ളിലേക്ക് ഒരു സിഗരറ്റ് കുറ്റി പോലെ ഒരു സാധനമാണ് ടാംപോൺ, അത് വെച്ചിട്ടും ഈ പാഡിന്റെ ഇടയിലുള്ള ഒരു സാധനമുണ്ട്. അതാണെങ്കിലും പാഡാണെങ്കിലും നമുക്കിത് കളയേണ്ട ഒരു പ്രശ്നം വരണം. അപ്പൊ നമ്മൾ ഒരാളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അതെവിടെ കളയും? നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിൽ ഇത് കത്തിക്കാൻ ഇൻസിനറേറ്റർ ഉണ്ടോ എന്നറിയില്ല, കത്തിക്കുമ്പോൾ നാലാൾ കാണുമെന്നറിയില്ല. ഈ പാഡ് കളയുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവമാണ്.
അപ്പോൾ അതിനെയൊക്കെ ഒഴിവാക്കാനും ഈ മെൻസ്ട്രൽ കപ്പിന് സാധിക്കും. അപ്പോൾ അത് നല്ലൊരു ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ വേറെ ഉള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഇത് പ്രാക്ടിക്കലി ഒരു സ്ത്രീക്ക് ഉണ്ടല്ലോ, 12 മണിക്കൂർ കൂടുമ്പോഴൊക്കെ ഈ മെൻസ്ട്രൽ കപ്പ് മാറ്റേണ്ടി വരും. അപ്പോൾ ഒരു കപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ കൊല്ലങ്ങളായിട്ട് ഉപയോഗിക്കാം, സ്മെല്ലൊന്നും വരില്ല. പാഡാണെങ്കിലോ, പാഡ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും. ചിലർക്ക് ഇത് കാലിമ്പിൽ അടിച്ചു കഴിഞ്ഞാൽ ചില പെണ്ണുങ്ങൾക്ക് ഈ സൈഡിൽ ഇങ്ങനെ റാഷ് വരും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഡിസ്പോസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഒരു ടെൻഷനാണ്. ടാംപൂൺ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ടാംപൂൺ. അത് ഈ പറഞ്ഞ പോലെ കുറെ ദിവസം മറന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇൻഫെക്ഷൻ വന്നിട്ട് ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഒക്കെ വരാം. കമ്പയറിങ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നല്ലത്. പക്ഷെ നമുക്ക് ഈ സാധനം കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്. പെണ്ണുങ്ങള് എന്തെങ്കിലും ചെറുത് കണ്ടാൽ തന്നെ അയ്യോ എന്നും പറഞ്ഞ ഓടുന്ന ടൈപ്പാണ് നമ്മുടെ പെണ്ണുങ്ങൾ. ഇതെങ്ങനെയാണ് നമുക്കത് ഉള്ളിലേക്ക് വിടാൻ പറ്റുക എന്നുള്ളതാണ് നോക്കുക. ആദ്യം തന്നെ ഇത് ഒരു 15-20 മിനിറ്റ് നേരം ഒരു കൽച്ചട്ടിയിൽ ഇത്തിരി വെള്ളം കലക്കിയിട്ട് അതിൽ 20 മിനിറ്റ് അത് തിളപ്പിച്ചു വെക്കണം. ഒരു തവണ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്കത് തിളപ്പിക്കേണ്ട കാര്യമില്ല, അപ്പൊ തന്നെ ടാപ്പ് വാട്ടറിൽ ഉപയോഗിച്ചിട്ട് അത് അപ്പൊ തന്നെ വെക്കാം. പിന്നെ നെക്സ്റ്റ് മന്ത് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്നും കൂടി സ്റ്റെറിലൈസ് ചെയ്താൽ മതി. ഓരോ തവണ എടുത്ത് പുറത്തേക്ക് എടുക്കുമ്പോൾ ഓരോ തവണ ഇതിങ്ങനെ തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അതല്ലെങ്കിൽ തിളപ്പിച്ച് 3-4 എണ്ണം എടുത്ത് വെച്ചിട്ട് ഓരോ തവണയും ഓരോ ആ തിളപ്പിച്ചത് മാത്രമേ യൂസ് ചെയ്യാവൂ, അങ്ങനെയില്ല. ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സൈക്കിളിൽ ഫുള്ളായിട്ട് ടാപ്പ് വാട്ടർ ഉണ്ട്, പിന്നെ യൂസ് ചെയ്യാം. പക്ഷെ ഫസ്റ്റ് ടൈം ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്റ്റെറിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വലിയൊരു കപ്പ് നിങ്ങൾ കാണുമ്പോൾ തന്നെ വജേന എന്ന് പറയുന്നത് നമ്മളവിടെ കാണുന്ന ഓട്ട് വളരെ ചെറുതാണ്. അപ്പൊ എങ്ങനെയാണ് ഇത്രയും വലിയ കപ്പ് ഇത്രയും ചെറിയ ഇതിലേക്ക് പോണത്? നിങ്ങൾ ആലോചിക്കുന്നത് ഒരു കുട്ടി പുറത്തേക്ക് വരാൻ തൊക്കണം വലുതായിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ വജേന. അപ്പൊ അതിന് മാത്രം വികസിക്കാൻ പറ്റുന്ന ഒരു ഓർഗനാണ് നമ്മുടെ വജേന. നമ്മൾ അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കുന്നില്ല. നമ്മൾ ആ പുറത്തേക്ക് കാണുന്ന ദ്വാരത്തിനെ പറ്റി മാത്രം ആലോചിച്ചിട്ടാണ് ഈ ടെൻഷൻ അടിക്കുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് ആദ്യത്തെ ഹോളിന്റെ ഉള്ളിലേക്ക് ഒന്ന് കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്ഥലമുണ്ട്. കുട്ടിയുടെ തല എന്ന് മാത്രമല്ല, 4 കിലോ വലിപ്പമുള്ള ഒരു കുട്ടി വരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. അത് നമ്മൾ മനസ്സിൽ ഒന്നും ആലോചിച്ചിരുന്നാൽ മതി, പുറത്തുനിന്ന് കാണുന്നതല്ല വജേന, ഉള്ളിൽ ഒരു കുട്ടിക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, കുട്ടിക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, കുട്ടിക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട് എന്ന് മാത്രം ആലോചിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ടെൻഷനും തീരും. അപ്പൊ ഇത്രയും വലിയ കപ്പ് എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാന്നുള്ളത് ക്വസ്റ്റ്യൻ ബാക്കി നിൽക്കും. അതിന് ഞാൻ ഈ വീഡിയോ ഒന്ന് കാണിച്ചിരാം, നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല. അപ്പൊ ഈ 2-3 ടെക്നിക് ഉണ്ട്, അപ്പൊ അതൊന്ന് കണ്ടോളൂ കേട്ടോ. ഞാൻ അത് ഐ ഹാവ് ബോറോഡ് ഇറ്റ് ഫ്രം ദ നെറ്റ്. ഇതാ, ഇത് സി ഷേപ്ഡ്, ഇത് പഞ്ച് ഡൗൺ ആണ്. പഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ഏറ്റവും ചെറിയ ഡയമീറ്റർ കിട്ടുന്നത് നമ്മള് റിഗിൾ ചെയ്തിട്ട് അകത്തേക്ക് കയറ്റാം. ഇത് സി ഷേപ്പ്, സി ഷേപ്പ്. പിന്നെ 7 ഫോൾഡ് എന്ന് പറഞ്ഞ വേറൊരു ഫോൾഡ് ഉണ്ട്. ഇതൊക്കെ ഇന്റർനെറ്റിൽ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. പക്ഷെ ഒരാൾ പറഞ്ഞു തന്നിട്ട് പിന്നെ നോക്കുമ്പോൾ കുറെ കൂടി എളുപ്പമുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഈ 3 ഫോൾഡില് പഞ്ച് ഡൗൺ ഫോൾഡ് അല്ലെങ്കിൽ സി ഷേപ്പ് ഫോൾഡ് അല്ലെങ്കിൽ 7 ടൈപ്പ് ഫോൾഡ് എങ്ങനെയെങ്കിലും ചുരുട്ടി കുട്ടി അകത്താക്കുക എന്നുള്ളതാണ് ആകത്തുക. സത്യം പറഞ്ഞാല് എന്റെ അറ്റം കൂർത്തിരിക്കണം. എന്നിട്ട് അത് പതുക്കെ വേദനിക്കാത്ത രീതിയിൽ ആദ്യം പിന്നിലേക്കായിട്ട് നോക്കുക. എന്ന് വെച്ചാൽ വജേനയുടെ പിന്നാക്കാണ് ആദ്യം അധികം സ്ഥലം ഉള്ളത്, മുന്നിൽ യൂറത്രയുണ്ട്. അപ്പൊ പിന്നിലേക്ക് ആക്കിയിട്ട് അന്നിങ്ങനെ പതുക്കെ ഇങ്ങനെ ചുരുട്ടി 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 അതങ്ങനെ അകത്തേക്ക് പൊക്കോളൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അത് അകത്തേക്ക് കയറ്റാം. ഇതെങ്ങനെ എങ്ങനെ നിൽക്കുക? നമ്മള് ഈ സ്ത്രീ നിൽക്കുന്ന പോലെ ഒന്നിലെ കാല് പൊക്കിയിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ഇരിക്കാം, കുന്തിച്ചിരിക്കാം. കുന്തിച്ചിരിക്കല ഇപ്പൊ പെൺകുട്ടികൾ ചെയ്യാറില്ല, ഒക്കെ യൂറോപ്യൻ ടോയ്ലറ്റ് അല്ലേ. അപ്പൊ അത് ഏത് തരത്തിൽ നിന്നാലാ അത് നമുക്ക് ഉപയോഗപ്രദമാവുക? നമുക്ക് നമ്മളിപ്പോ ടോയ്ലറ്റ് മേലിൽ ഒരു കാല് കയറ്റി വെച്ചിട്ട് ഇരിക്കുന്നതാണ് നമുക്ക് എളുപ്പം തോന്നുകയാണ് വെച്ചാൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കുന്തിച്ചിരുന്നിട്ടാണെങ്കിൽ പണ്ടത്തെ ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന പോലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. വിച്ച്എവർ ഇസ് മോർ കൺവീനിയന്റ് ഫോർ യു, അത് അങ്ങനെ ചെയ്തിട്ട് ആ റിഗിൾ ചെയ്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് കയറ്റുക എന്നുള്ളതാണ് സാധനം. അപ്പൊ ആ പൂർത്ത സാധനം അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് പതുക്കെ അങ്ങോട്ട് അകത്ത് കയറിയാൽ കയറി പൊക്കോളും. കയറില്ല എന്നൊന്നും വിചാരിക്കുന്നത് വെറുതെയാണ്. പിന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കത് വേണം എന്നുണ്ടാവും. അപ്പൊ നമുക്കത് വേണം എന്നില്ല, പേടി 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 എന്ന് പറഞ്ഞിരുന്നാൽ അവിടെ പേടിക്കൽ തന്നെയാണ്. എനിക്ക് പറ്റും, എനിക്ക് പറ്റും, വരും, എനിക്ക് പറ്റും. ഈ കുട്ടി പുറത്തേക്ക് വരുന്ന ഒരു സ്ഥലത്ത് ഈ സാധനത്തിന് എനിക്ക് അകത്ത് കയറ്റാൻ പറ്റും എന്ന് ധൈര്യമായിട്ട് ആലോചിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റും. പിന്നെ അത് ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ആദ്യം പീരീഡ് ഒന്നും ഇല്ലാത്തൊരു ദിവസം അത് ട്രൈ ചെയ്ത് നോക്കുക.
പീരീഡ് വന്നിരിക്കുമ്പോൾ നമ്മൾ ആകെ സ്ട്രെസ് ആയിട്ട് അത് അയ്യോ എനിക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. പിന്നെ ലൂബ്രിക്കൻസ് അവൈലബിൾ ആണ്, അതിനെ മയപ്പെടുത്താനുള്ള ഈ വാട്ടർ ബേസ്ഡോ ആയിട്ടുള്ള ലൂബ്രിക്കൻസ് അവൈലബിൾ ആണ്. കെ വൈ ജെല്ലിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ലൂബ്രിക്കൻറ്റ് വാങ്ങിയിട്ട് അതൊന്ന് മയപ്പെടുത്തിയിട്ട് അകത്തേക്ക് കയറ്റുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. ലിഗ്നോക്കിയൻ ജെല്ലി അവൈലബിൾ ആണ്, കെ വൈ ജെല്ലി അവൈലബിൾ ആണ്. അപ്പൊ ഇതെല്ലാം പുരട്ടിയിട്ട് നമ്മൾ ആദ്യത്തെ ദിവസം കുറച്ചൊന്ന് ഹെൽപ്ഫുൾ ആയിട്ട് വേറൊരു ദിവസം പീരീഡ് അല്ലാത്തൊരു ദിവസം ടെൻഷൻ അടിക്കാണ്ട് അകത്തൊക്കെ കയറ്റി നോക്കിക്കഴിഞ്ഞാൽ സുഖമായിട്ട് കയറുന്നത്, ഇത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ഇത് കയറ്റുന്നതിനെ പറ്റിയിട്ട് അതിന്റെ അവയവങ്ങളുടെ കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, കയറ്റി കഴിഞ്ഞാൽ എന്താ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, ഇതിപ്പോ ഇത് മൂത്രം ഒഴിക്കുന്ന ഭാഗമാണ്, ഇത് രക്തമാണ്. ഈ ഇവിടെ യോനി കഴിഞ്ഞ് കുറേ ദൂരം കഴിഞ്ഞിട്ടാണ് യൂട്രസ്. ഇത് കുറേ ദൂരാണത്, മനസ്സിലായോ? ഇത് അടുത്തേ അല്ല. ഇതെങ്ങനെയാണ് അവർ കയറ്റണതെന്ന് കാണിച്ചു തരും. പുറത്തേക്ക് കാണുമ്പോ ഇത്രയേ ഉള്ളൂ, പക്ഷെ പിന്നില് കണ്ടില്ലേ എത്ര സ്ഥലം ഉള്ളതെന്ന്? നല്ല നീളമുള്ളതാണ്, സ്മൂത്ത് ആണെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഒരു കൈയുണ്ട് അതിനെ ഒന്ന് വിടർത്തുക, എന്നിട്ട് മറ്റേ കൈയുണ്ട് അകത്തേക്ക് ഇടുക. അതാണ് ഇപ്പൊ അവര് ചെയ്യാൻ പോണത്. ചെറിയ കല്യാണം കഴിയാത്ത കുട്ടികളാണെങ്കിൽ ഈ പഞ്ച് ഡൗൺ ആണ് അവർ പറയുന്നത്. ഏറ്റവും ചെറുത് കിട്ട, ചെറിയ വലുപ്പം കിട്ടുന്നത് ഈ പഞ്ച് ഡൗൺ ടെക്നിക്കിലാണ്. ഏറ്റവും ചെറിയ ടെക്നിക്ക് ആക്കിയിട്ട് തപ്പുമ്പിൽ തന്നെയാണ് അവർ ആ ക്രീം പരത്തണത്. ജസ്റ്റ് കാണിച്ചു തരാനായിട്ട് ഏത് ക്രീം വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ചുരുട്ടി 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 അകത്തേക്ക് കൊണ്ടുപോകണം. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചോട്ടിലേക്ക് ആക്കണം. കണ്ടോ, നിങ്ങളുടെ യൂട്രസിനേക്കാൾ എത്ര ദൂരെയാണത്? നല്ലോണം ഉള്ളിലേക്ക് കയറ്റാൻ പറ്റും. ഇവിടെയാണ് ഈ സെർവിക്സ് എന്ന് പറയുന്ന കാര്യം, മനസ്സിലായില്ലേ? അതിന്റെ അടുത്തേക്കാണ് നമുക്കത് എത്തേണ്ടത്. ഇതാണ് യൂട്രസിന്റെ വായ എന്ന് പറയുന്ന സാധനം, സെർവിക്സ്. അവിടേക്ക് എത്തിക്കഴിഞ്ഞു, അതിന് നല്ലോണം പുഷ് ചെയ്താലേ അത് എത്തിക്കുള്ളൂ. ഇതിവിടെ എത്തിക്കഴിഞ്ഞു, അപ്പൊ പുറത്തേക്ക് ഒന്നും കാണുന്നില്ല. കണ്ടില്ലേ, പുറത്തേക്ക് ഒന്നും കാണുന്നില്ല. അപ്പൊ നമുക്ക് നടക്കുമ്പോ അത് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യൊന്നുമില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത്രയും വലിയ സാധനം അകത്ത് പോയി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങനെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ, നമ്മളിപ്പോ ഈ ഡയഗ്രാം വെച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ യൂട്രസ് കുറെ ദൂരെയാണ്, സെർവിക്സ് കുറെ ദൂരെയാണ്. ഇതകത്ത് കയറ്റിയാലും നമ്മളെ അത് ഇറിറ്റേറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഇത്രയും കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഇനി അതകത്തിട്ട് കഴിഞ്ഞാല് നമ്മള് നമ്മുടെ വിരലുകൊണ്ട് നാല് പുറം ഒന്ന് തൊട്ട് നോക്കാം. എവിടെയെങ്കിലും വല്ല ഡെന്റും ഉണ്ടോ എന്ന് നോക്കുക. എവിടെയെങ്കിലും ഡെന്റ് ഉണ്ടെങ്കിൽ അതിന്റെ വാക്യൂം ഫോർമേഷൻ ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. അപ്പൊ അത് ആ എവിടെയെങ്കിലും ഒരു അകത്തേക്ക് പാറി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ബ്ലഡ് പുറത്തേക്ക് പോകും, വാക്യൂം ക്രിയേഷൻ നടക്കില്ല. അപ്പൊ നമ്മൾ അതിന്റെ ഉള്ളിൽ കൈ ഇട്ടിട്ട് ഇങ്ങനെ നാല് പുറം ഒന്ന് ഇങ്ങനെ വട്ടം ചുറ്റി നോക്കണം, എവിടെയെങ്കിലും ഞെണുങ്ങി നിൽക്കുന്നുണ്ടോ എന്ന്. ഞെണുങ്ങി നിൽക്കുന്നില്ലെങ്കിൽ ദാറ്റ് മീൻസ് ഇറ്റ് ഈസ് പ്രോപ്പർലി ഇൻസേർട്ടഡ്. അപ്പൊ നല്ല ഫുള്ളായിട്ട് അത് നിൽക്കണം, അതുണ്ടാവും, മിക്കവാറും ഉണ്ടാവും. ഓക്കെ, അപ്പോ എങ്ങനെ സൈസ് നമ്മൾ കണ്ടുപിടിക്കുക? കല്യാണം കഴിയാത്തവരോ അല്ലെങ്കിൽ ഒട്ടും പ്രസവിക്കാത്തവരാണെങ്കിൽ ചെറിയ കപ്പ്, സ്മോൾ കപ്പ് ഉപയോഗിക്കാം. ഡെലിവറി കഴിഞ്ഞവരാണെങ്കിൽ മീഡിയം കപ്പ് ഉപയോഗിക്കാം. ഡെലിവറി ഉടനെ കഴിഞ്ഞവരോ അല്ലെങ്കിൽ ഒരുപാട് കുട്ടികളുള്ളവരാണെങ്കിൽ അവരെ വജേന ഭയങ്കര ലാക്സ് ആയിരിക്കും, അവർക്ക് ലാർജ് കപ്പ് ഉപയോഗിക്കാം. ഈ കളർ കോഡിംഗ് എന്ന് പറയുന്നത് ചില കമ്പനികളിൽ കളർ കോഡിംഗ് വെക്കുന്നുണ്ട്, ചെറിയ കപ്പ് ഒരു കളറില്, മീഡിയം കപ്പ് വേറെ കളറില്,
വലിയ കപ്പ് വേറെ കളറിൽ, അതിപ്പോ എല്ലാ കമ്പനികളും അതേപോലെ കളർ കോഡിങ് കൊടുത്തോളന്നില്ല. നമ്മൾ നമ്മുടെ ആവശ്യത്തിന് സ്മോളോ മീഡിയമോ ലാർജോ നമ്മൾ ഉപയോഗിക്കാം. നീളമുള്ളതാണെങ്കിൽ നീളമുള്ളത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമ്മളൊരു വിരൽ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ സെർവിക്സ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും കൈകൊണ്ട്. അറിയോ, ഒരു മൂക്ക് പോലെയാണ് സെർവിക്സ് തൊട്ട് കഴിഞ്ഞാൽ. അപ്പൊ ഏകദേശം അതിന്റെ ഡിസ്റ്റൻസ് എത്രയാണോ ഏകദേശം അതൊന്ന് കണക്കാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു സൈസ് നമുക്ക് വാങ്ങാനും പറ്റും. എന്താ വെച്ചാൽ ചിലരുടെ സെർവിക്സ് ഭയങ്കര മുകളിലേക്കായിരിക്കും, അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് കുറച്ച് നീളമുള്ളത് വേണ്ടി വരും. ഓക്കെ, പക്ഷെ മിക്ക ആൾക്കാരും അത്ര മുകളിലൊന്നുമല്ല, സെർവിക്സ് ഒരു മീഡിയം സൈസ് മതിയാവും. അങ്ങനെയാണ് നമ്മൾ സൈസ് കണ്ടുപിടിക്കേണ്ടത് ഇതിന്റെ. ഓക്കെ, എന്നിട്ട് ആ ആ സൈസിന്റെ വാങ്ങിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തിളപ്പിച്ചിട്ട് റിഗിൾ ചെയ്തിട്ട് അകത്തേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് നാല് പുറം തൊട്ട് നോക്കുക, എവിടെയെങ്കിലും ഞെണങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഞെണങ്ങിയിട്ടില്ലെങ്കിൽ യു ആർ പെർഫെക്റ്റ്, നൗ യു ക്യാൻ ഡു വാട്ട് യു വാണ്ട്. എത്ര നേരം ഒരു കപ്പ് ഉപയോഗിക്കാം? ഒരു സാധാരണ സ്ത്രീ, നമ്മൾ പുസ്തകത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ പറയും മൂന്ന് നാല് കപ്പ് പാഡ് മാറ്റണത്. പക്ഷെ എന്റെ പേഷ്യൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ഫ്ലോയിൽ അവർ രണ്ട് പാഡൊക്കെ ഒരു ദിവസം മാറ്റാറുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ മെൻസ്ട്രൽ കപ്പും. സാധാരണ ഗതിക്ക് ഒരു 12 മണിക്കൂർ ഒക്കെ കൂടുമ്പോൾ മാറ്റിയാൽ മതിയാവും. പക്ഷെ എത്ര തവണ മാറ്റണം എന്ന് അറിയാൻ ഉള്ള ഒരു മാർഗം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു 6-8 മണിക്കൂർ കൂടുമ്പോൾ അത് മാറ്റി നോക്കിയിട്ട് പുറത്തേക്ക് എടുക്കുമ്പോൾ അത് നിറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. നിറഞ്ഞിട്ടില്ലെങ്കിൽ എന്താ, ഓ എന്നാ പിന്നെ അടുത്ത തവണ 12 മണിക്കൂർ കഴിഞ്ഞിട്ട് മതി. നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ എനിക്ക് 12 മണിക്കൂർ വരെ അത് നിൽക്കില്ല, 8 മണിക്കൂർ കൂടുമ്പോൾ തന്നെ മാറ്റേണ്ടി വരും. അങ്ങനെ ഇട്ട് പുറത്തേക്ക് എടുത്ത് നമുക്ക് തന്നെ നമ്മുടെ ഒരു ഫ്ലോയിനനുസരിച്ച് കാര്യങ്ങൾ മാറ്റാൻ പറ്റും. അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പോ മാറ്റിയിട്ട് വേണം നമുക്കത് മനസ്സിലാക്കാനായിട്ട്. ടോയ്ലറ്റിലിരിക്കുമ്പോൾ കപ്പ് ഇടാൻ പറ്റുമോ എന്നുള്ളതാണ് അതർ ചോദ്യം. തിരക്ക് പിടിച്ച് നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ട് ജസ്റ്റ് യൂറിൻ പാസ് ചെയ്യാനാണെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ടോയ്ലറ്റിലിരുന്നിട്ട് മോഷൻ പാസ് ചെയ്യാനിരിക്കുകയാണെങ്കിലോ നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യും. സ്ട്രെയിൻ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കപ്പിനെ അത് എഫക്ട് ചെയ്യേണ്ടതല്ല. എന്നിരുന്നാലും കുറച്ചൊക്കെ സ്ട്രെയിനിങ്ങും അതിൻ്റെ ആ ഒരു ഇതിനെയൊക്കെ മാറും. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ പീരിയഡ്സ് ഉണ്ടെങ്കിലും നമ്മൾ ഈ പാഡ് മാറ്റുന്നത് ഒരു മോഷൻ പാസ് ചെയ്യാനൊക്കെ പോകുമ്പോൾ നാച്ചുറലി നമുക്ക് ബൈ നേച്ചർ നമുക്കത് മാറാൻ തോന്നില്ലേ. അതേപോലെ തന്നെ ഈ കപ്പാണെങ്കിൽ നമ്മളൊരു മേജർ കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്നുമ്പോൾ നാച്ചുറലി നമ്മളൊന്ന് കപ്പ് പുറത്തേക്ക് എടുത്ത് മാറ്റിക്കൂടായ ഇല്ല. മാറ്റണമെന്ന് മാൻഡേറ്ററി അല്ല, പക്ഷെ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ പ്രോബബ്ലി മസ്റ്റൂൾ പാസ് ചെയ്യുമ്പോൾ അതൊന്ന് മാറ്റുന്നതായിരിക്കും നല്ലത്. അതല്ല തിരക്ക് പിടിച്ച് കോളേജിന്റെ ഇടയിലോ എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മാറ്റണമെന്ന് നിർബന്ധമില്ല, ടെൻഷൻ അടിച്ച് മാറ്റണം എന്നില്ല. ഓക്കെ, വേറൊരു കാര്യം ആൾക്കാർ ചോദിക്കുന്നത് യൂട്രസ് ഇറങ്ങി വരുമോ ഇത് കാരണം. എന്തറിയോ, ഈ സാധനം അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നത് എങ്ങനെയാ, വാക്യൂം കാരണമാണ്. അപ്പൊ ഈ വാക്യൂം വെച്ചിട്ട് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ യൂട്രസ് ഇറങ്ങി വരുമോ, അത് നമ്മൾ ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. അതിന് പകരം എന്താ നമ്മൾ ചെയ്യേണ്ടത്, അത് വാക്യൂം വെച്ചിട്ടല്ലേ അതവിടെ ഇരിക്കണത്, ആ വാക്യൂമിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുക. എങ്ങനെയാ ബ്രേക്ക് ചെയ്യുക, വിരലുകൊണ്ട് ജസ്റ്റ് അമർത്തിക്കഴിഞ്ഞാൽ വാക്യൂം ബ്രേക്ക് ആവും, എന്നിട്ട് വേണം പുറത്തേക്ക് എടുക്കാൻ. അതേപോലെ ആ പിക്ചറിൽ കാണിച്ച പോലെ കറക്റ്റായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ അതേക്ക് അപ്പെക്സ് വരെ പോകണം. അപ്പെക്സ് പോണതിന് പകരം നേരെ മുകളിലേക്കായാലും അവിടെ ബ്ലാഡർ ഉണ്ടാവും. ആ ബ്ലാഡർ മുമ്പിൽ ആരെങ്കിലും അറിയാണ്ട് തൊടുമ്പോഴാണ് ഈ പ്രൊലാപ്സ് ഒക്കെ ഉണ്ടാവുന്നത്. അതുണ്ടാവാൻ സാധ്യതയില്ല, ആ വീഡിയോ കാണിച്ചില്ലവര്. ഇറ്റ്സ് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ഫോർ ദാറ്റ് ടു ഹാപ്പൻ. ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് ആണ്. എങ്ങനെയാണ് വാക്യൂം പുറത്ത് കളയുക എന്നുള്ളത് ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അത് ഭാഗികമായിട്ട് നമ്മൾ വീഡിയോയിലും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതാ ആ വിരലോണ്ട് അമൃത്തിനെ കണ്ടില്ല, ജസ്റ്റ് പ്രസ് ചെയ്യണം. അത് അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എടുക്കാൻ പറ്റും. അപ്പോ നമ്മൾ ചിലപ്പോൾ അതിലേക്ക് പുറത്തേക്ക് എടുക്കാൻ കിട്ടിയില്ലെങ്കിലോ ആകെ അപകടമായില്ല, ആകെ ടെൻഷനായോ, ഒരു ടെൻഷനും വേണ്ട, ഒരു അപകടവും ഇല്ല. അത് സ്റ്റക്ക് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വാക്യൂം ബ്രേക്ക് ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ ഒന്ന് കപ്പൊന്ന് ഉള്ളിലേക്ക് ഒന്ന് തള്ളി കൊടുത്താൽ മതി. ഇനിയിപ്പൊ അവനൊന്ന് തള്ളാൻ പേടിയാണത്, ഇങ്ങനെ ഉപയോഗിച്ച് പരിചയമില്ലാത്തവരാണെങ്കിൽ, കല്യാണം കഴിച്ചവരാണെങ്കിൽ ഭർത്താക്കന്മാർക്ക് ചെയ്യാം, കല്യാണം കഴിയാത്തവരാണെങ്കിൽ അമ്മമാർക്ക് ചെയ്തു കൊടുക്കാം. ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ആ വാക്യൂം ബ്രേക്കപ്പ് ആയി പോകും. ആൻഡ് ഇഫ് ദാറ്റ് വാക്യൂം ഗെറ്റ്സ് ബ്രോക്കൺ, നാച്ചുറലി പുറത്തേക്ക് എതിർക്കാൻ ഒരു വിഷമം ഉണ്ടാവില്ല. ഓക്കെ, അത് ഇതൊന്നും സ്ഥിരം ഉണ്ടാവുന്ന കാര്യങ്ങളല്ല. എന്നിരുന്നാലും അഥവാ അങ്ങനെ വല്ലതും ഉണ്ടായാൽ ഇങ്ങനെയൊക്കെ അതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ആദ്യമേ പറഞ്ഞു തരണം എന്ന് മാത്രം. ഇതൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഓക്കെ, അത് പേടിച്ചുകൊണ്ട് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യരുത്.
ഗൈനക്കോളജിസ്റ്റിനെ കണ്ടുവേണോ ആദ്യം കപ്പിടാൻ? ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല. ഇനിയിപ്പോ അത്രയ്ക്ക് നിങ്ങൾക്ക് ടെൻഷനും പേടിയൊക്കെ ആണെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റ് ഒ പി ഡിയിൽ പോയിട്ട് അത് ഇടാൻ ആദ്യം പഠിച്ചോളൂ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് ഇത് വീട്ടിൽ ചെയ്യാൻ പറ്റും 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 പറ്റുന്ന പറ്റുന്നവണ് പറഞ്ഞിട്ട് കാക്കത്തുള്ളായിരം വീഡിയോകളുണ്ട് ഇന്റർനെറ്റിൽ. അതും കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനവും അതിൻ്റെ ഉള്ളിൽ സുന്ദരമായിട്ട് ഇടാൻ പറ്റും. അതിൻ്റെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ സത്യം പറഞ്ഞാൽ കാണേണ്ട ആവശ്യമില്ല. ഉറങ്ങുമ്പോഴും എക്സസൈസ് ചെയ്യുമ്പോഴും സ്വിം ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് കപ്പ് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് പണ്ടൊക്കെ പേഷ്യൻസ് പറയും എനിക്കൊരു പിക്നിക്കിന് പോകണം ഡോക്ടറെ, മാസപ്പുളി വരാതിരിക്കാനുള്ള മരുന്ന് തരൂ, മറ്റവിടത്ത് ഫംഗ്ഷന് പോകണം മരുന്ന് തരൂ മരുന്ന് തരൂ മരുന്ന് തരൂ. അത് കഴിഞ്ഞിട്ട് മരുന്ന് ഇങ്ങനെ കാക്കത്തൊള്ളായിരം ദിവസം കഴിച്ചുകൊണ്ടിരിക്കുക, ആവശ്യങ്ങൾ കഴിയില്ല. ഒക്കെ കഴിഞ്ഞിട്ട് ഒക്കെ കൂടി പടപടപടാന്ന് അധികം പോകും. ഇനിയിപ്പോ അത് ഈ കപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിക്നിക്കിന് പോവുകയാണെങ്കിലും കപ്പ് ഉപയോഗിക്കാം. അപ്പൊ പിന്നെ ഡിസ്പോസിങ് പ്രോബ്ലം ഇല്ല. കഴുകല്ലേ വേണ്ടു പിക്നിക്കിന്റെ ഇടയിൽ, ഹോസ്റ്റലിലാണെങ്കിലും വെറുതെ ഒന്ന് കഴുകല്ലേ വേണ്ടു. അപ്പൊ ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പീരീഡ്സിനെ നമുക്ക് നീട്ടി വെക്കേണ്ട ആവശ്യമില്ല. ഉറങ്ങുമ്പോഴും അത് മാറ്റി പാഡ് വെക്കേണ്ട കാര്യമില്ല. ഉറങ്ങുമ്പോൾ അത് ഡിസ്പ്ലേസ് ആയി പോകുമൊന്നുമില്ല. പിറ്റേ ദിവസം ഒന്ന് മാറ്റി വെക്കണമെന്നേ ഉള്ളൂ 12 മണിക്കൂർ കഴിയുമ്പോൾ. അല്ലാതെ ഇത് മാറ്റണം. ഈവൻ ഫോർ സ്വിമ്മിങ് നമ്മൾ ഈ കപ്പ് ഇട്ടാൽ ഒരു പ്രശ്നവും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ സ്വിമ്മിംഗ് പൂളിൽ നിങ്ങൾക്ക് ഡേറ്റ് തരണത് മെൻസ്ട്രേഷൻ സമയത്താണെങ്കിൽ ആൾക്കാരോട് പറയണ്ട, അയ്യോ ഒന്ന് എനിക്ക് പീരീഡാന്ന് പറഞ്ഞ് വരാതിരിക്കേണ്ട കാര്യമില്ല. അമ്പലവും പള്ളിയും കാര്യങ്ങളും മുസ്ലിം പള്ളികളും ഒക്കെ അത് എനിക്ക് പറയാൻ പറ്റില്ല, ബിക്കോസ് അത് അവനവന്റെ വിശ്വാസത്തിനനുസരിച്ചാണ്. ലീക്കേജ് ഉണ്ടാകും എന്നുള്ളത് നമ്മളൊരു ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ വാക്യൂം ഉണ്ടാകുന്നത് കാരണം ലീക്കേജ് ഉണ്ടാവില്ല. ഈ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചത് എങ്ങനെ വാക്യൂം ക്രിയേറ്റ് ആവണതെന്ന്. ഇതിപ്പോ ഒരു ഗ്ലാസിന്റെ ഉള്ളിൽ കപ്പ് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ വെള്ളം വെച്ചിരിക്കണം. ഓക്കെ, നോക്കൂ, ഇത് കണ്ടോ, ഇത് ഒഴിക്കൂ. അവിടെ ഒരു വാക്യൂം ക്രിയേറ്റ് ആവും. അപ്പൊ അത് കാരണം അത് പുറത്തേക്ക് വരുന്നേയില്ല. ഇതേ സംഭവമാണ് നമ്മൾ വജൈനിൽ വെക്കുമ്പോഴും ഉണ്ടാവണം. ആ വാക്യൂം ബ്രേക്ക് ചെയ്യാനാണ് ആ കപ്പിനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാൻ പറയുന്നത്. അപ്പൊ ആ വാക്യൂം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് പുറത്തേക്ക് വരൂ. അപ്പൊ ഈ വാക്യൂമിനെ പറ്റി നമ്മൾ ടെൻഷൻ അടിക്കേണ്ട. വാക്യൂം അവിടെ ഉള്ളത് കാരണം നിങ്ങൾക്ക് ലീക്കേജ് ഉണ്ടാവില്ല എന്നുള്ളത് ഒരു പരമസത്യമാണ്. ഓക്കെ, ബ്ലഡ് ക്ലോട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ബ്ലഡ് വരാതിരിക്കോ? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ 9 മാസം വരെ നമ്മുടെ യൂട്രസിന്റെ വായ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. പിന്നെയാണ് ഒരു ബ്ലഡ് ക്ലോട്ടിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള ശക്തി നമ്മുടെ സെർവിക്സിനുണ്ട്. അപ്പോ ക്ലോട്ട് അവിടെ ഇരുന്നാൽ അത് വരാതിരിക്കുന്നില്ല, അത് എങ്ങനെയെങ്കിലും അതിന്റെ ഉള്ളിൽ നിന്ന് ബ്ലഡ് വന്നുകൊണ്ടേയിരിക്കും. അതിനുള്ള മെക്കാനിസം നമ്മുടെ ബോഡിയിൽ ഉണ്ട്. ബ്ലഡ് ക്ലോട്ട് വന്നിട്ടൊന്നും ഒരു സെർവിക്സിനെ ക്ലോഗ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അത് അങ്ങോട്ട് മാറിക്കൊടുക്കും അടുത്ത ബ്ലഡ് വരുമ്പോ, അത്രേ ഉള്ളൂ. ആകെക്കൂടി ബ്ലഡ് ക്ലോട്ട് ഈ കപ്പിന്റെ സൈഡുകളെ ചിലപ്പോൾ ക്ലോഗ് ചെയ്യാം, എന്നിട്ട് നടുക്കില് വേറെ ക്ലോട്ട് ഉണ്ടാവാം. പക്ഷെ ബ്ലഡ് ക്ലോട്ട് ചെയ്ത് വരുന്ന മെൻസ്ട്രേഷൻ ആണ് ഒരാൾക്ക് ഉള്ളത് എന്നുള്ളത് കൊണ്ട് മാത്രം, അതുകൊണ്ട് മാത്രം ഈ മെൻസ്ട്രൽ കപ്പ് ഫുൾ ആവാതിരിക്കില്ല. അങ്ങനത്തെ ഒരു മെക്കാനിസം ഇല്ല. അപ്പൊ ഞാൻ എത്ര കാലം ഒരു കപ്പ് വാങ്ങിയാൽ നമുക്ക് വാങ്ങേണ്ടി വരും? 10-12 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് വാങ്ങിയാൽ മതി. അപ്പോഴേക്കും നമ്മൾ തന്നെ ബോറടിച്ചിട്ട് ചിലപ്പോൾ വേറെ വാങ്ങും. അത്രയ്ക്ക് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അത് 300 രൂപ മുതൽ ഒരു 1000 രൂപ വരെയുള്ള കപ്പുകളുണ്ട്. അതുകൊണ്ട് ഒരു വില കുറഞ്ഞ കപ്പ് മോശമാണെന്നൊന്നുമില്ല. ഏതിരുന്നാലും ഒരു 300 രൂപയ്ക്ക് നമുക്ക് 10-12 കൊല്ലം സുഖമായിട്ട് നടക്കാം. ഒന്ന് ആലോചിച്ച് നോക്കുക എത്ര പൈസ നമ്മൾ ലാഭിക്കാൻ പോണത്. ഓക്കെ, ഇപ്പൊ നമ്പർ 1, നമ്മള് ഉള്ളില് വിരലിട്ടിട്ട് 4 പുറവും നോക്കിയിട്ട് ഡെന്റ് ഇല്ലാന്ന്, അതിന്റെ ഉള്ളിൽ എവിടെ മടക്കില്ല എന്ന് ഓർമ്മിക്കണം. മടക്കുണ്ടെങ്കിൽ അത് വാക്യൂം ബ്രേക്ക് ആവും. അത് കാരണം ഇൻസേർട്ട് ചെയ്യുമ്പോൾ മടക്കില്ലാത്ത രീതിയിൽ വേണം അത് വെക്കാനായിട്ട്. അപ്പോ ഈ ഹോൾസ് ചിലപ്പോ അടയാം. അപ്പൊ ലാക്സ് വലിയ വജേനയുള്ള ആൾക്കാർ ചെറിയ കപ്പ് ഉപയോഗിച്ചാലും ലീക്ക് ഉണ്ടാവും. അപ്പൊ വലിയ വജേനയുള്ള ആൾക്കാർ, അതായത് 3-4 പ്രസവമൊക്കെ കഴിഞ്ഞിട്ടുള്ളവര്, അല്ലെങ്കിൽ പ്രസവിച്ചിട്ട് അധികം ദിവസം ആവാത്ത ആൾക്കാര്, ഇങ്ങനത്തെവര് വലിയ കപ്പുകൾ ഉപയോഗിക്കുന്നതാണ് അഭികാമ്യം. ഓക്കെ, ഹൈമൻ ബ്രേക്ക് ചെയ്യോ മെൻസ്ട്രൽ കപ്പ് ഉണ്ട് എന്ന് നമ്മൾ എല്ലാവരും വിചാരിക്കും. കല്യാണം കഴിയാത്തൊരു ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ കന്യാചർമ്മം പൊട്ടിപ്പോകുമോ? ഒന്നാമത് കന്യാചർമ്മത്തിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് തെറ്റാണ്. ബട്ട് യെസ്, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാവേണ്ടത് നോർമൽ ഇന്റർകോഴ്സിൽ പെനിസ് ഭയങ്കര ഹാർഡായിട്ട് പെട്ടെന്നുള്ളൊരു മൂവ്മെന്റിലാണ് പോകുന്നത്. ആൻഡ് ഇറ്റ് ഇസ് മച്ച് ബിഗർ. പക്ഷേ മെൻസ്ട്രൽ കപ്പ് വട്ടം ചുറ്റി വരുമ്പോഴേക്കും അത് വളരെ ചെറിയൊരു സൈസിലേക്ക് എത്തണം. അത് അകത്തേക്ക് കയറുമ്പോൾ
ഒരിക്കലും ഹൈമൻ പൊട്ടേണ്ട കാര്യമില്ല നമ്മൾ മെൻ കെയർഫുൾ ആയിട്ട് അത് അകത്തിക്കിട്ട് കഴിഞ്ഞാൽ വിത്തൗട്ട് ബ്രേക്കിംഗ് ദ ഹൈമൻ ഇറ്റ് ക്യാൻ ബി ഇൻസേർട്ടഡ് വേറെ പക്ഷെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ കല്യാണം കഴിയാത്ത പെൺകുട്ടികൾക്ക് ഭയങ്കര പേടിയാണ് ആ ഭാഗത്തേക്ക് നമ്മൾ ഗൈനക്കോളജിസ്റ്റ് അറ്റ്ലീസ്റ്റ് അവിടേക്ക് ഒന്ന് തൊടാൻ ചെല്ലുമ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞ ചാടി വില്ല് പോലെയൊക്കെ ആയിട്ട് അങ്ങനെ ഓടിയ ഓട്ടുണ്ട് ഈവൻ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഗൈനക്കോളജിസ്റ്റ് തൊടാൻ പോകുമ്പോഴേക്കും ഇങ്ങനെ ഓടണ ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ട് പ്രസവത്തിന് വരണവരും ഉണ്ട് അങ്ങനെ ഓടുന്നവരെ അപ്പൊ അങ്ങനെ പേടികളൊന്നും ഇല്ലെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെൻസ്ട്രൽ കപ്പ് ഇൻസേർട്ട് ചെയ്യാൻ യാതൊരു പേടിയും അവനവൻ ഇൻസേർട്ട് ചെയ്യുമ്പോൾ പ്രോബബ്ലി അവർക്ക് പേടി ഉണ്ടാവില്ലായിരിക്കും ഒരു ഗൈനക്കോളജിസ്റ്റ് അടുത്ത് വരുമ്പോഴാണ് ഇവർക്ക് എല്ലാ പേടി എന്നിട്ട് തൊടാൻ സമ്മതിക്കാത്ത ഇഷ്ടം പോലെ പെൺകുട്ടികൾ പ്രസവത്തിന് വരാറുണ്ട് പക്ഷെ അങ്ങനത്തെ പേടികളെ നമ്മൾ മറന്നു കഴിഞ്ഞാൽ ഈ കപ്പ് വളരെ സുന്ദരമായിട്ട് അകത്തിടാം ഹൈമൻ ബ്രേക്ക് ചെയ്യാതെ പോലും അത് അകത്തിടാം അപ്പൊ ഹൈമൻ ബ്രേക്ക് ചെയ്യാതെ എങ്ങനെയാണ് അത് അകത്തിടുക എന്നുള്ളതാണ് ഈ വീഡിയോ ലൂബ്രിക്കന്റ് ഉപയോഗിക്കണം പഞ്ച് ഡൗൺ ആണ് അവർ പറയുന്നത് ഒരു വഴിയിലേക്ക് പോകുന്നില്ലെങ്കിൽ വേറെ വഴിക്ക് വിട്ടു നോക്കാം മുകളിലേക്ക് ആദ്യം കയറ്റ എന്നിട്ട് ചോട്ടിലേക്ക് ആക്കാം എന്നിട്ട് പതുക്കെ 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 അത് ഉള്ളിലേക്ക് കയറ്റ അപ്പൊ പഞ്ച് ഡൗൺ ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് പ്രശ്നമില്ലാണ്ട് ഉപയോഗിക്കാണ്ട് ഇത് നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം ഇൻഫെക്ഷൻ ഉണ്ടാക്കുമോ എനിക്ക് പഴുപ്പ് ഉണ്ടാക്കുമോ ഇതെല്ലാവരും ചോദിക്കുന്നതാണ് പഴുപ്പ് വന്നു കഴിഞ്ഞാൽ അയ്യോ ഡോക്ടറെ എന്റെ യൂട്രസിൽ എവിടുന്നാ പഴുപ്പ് വന്നത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ജലദോഷം എവിടുന്നാ വന്നെന്ന് നിങ്ങൾ ചോദിക്കാറുണ്ട് കയ്യുമ്പിലോ കാലുമ്പിലോ പഴുപ്പ് വന്നാൽ നിങ്ങൾ എന്താന്ന് ചോദിക്കാറുണ്ടോ പക്ഷെ യൂട്രസിന്റെ ഉള്ളിൽ പഴുപ്പ് വന്നു കഴിഞ്ഞാൽ എന്തോ ഒരു ക്യാൻസർ വന്ന പോലെ ഒരു പേടിയാണ് ആൾക്കാർക്ക് പക്ഷെ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്താലൊന്നും ഇൻഫെക്ഷൻ വരില്ല പക്ഷെ ഓൾറെഡി ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാരുണ്ട് അത് അവരറിയാതെ പോകും അപ്പൊ നമ്മൾ ഈ മെൻസ്ട്രൽ കപ്പ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഓൾറെഡി ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കണം ആദ്യം ഫൗൾ സ്മെല്ലിംഗ് ഭയങ്കര സ്മെല്ലുള്ള ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടാവാം വേറൊരു മെത്തേഡ് ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റ് കൈകൊണ്ട് നോക്കുമ്പോൾ ഉൾവശത്ത് വേദന ഉണ്ടെങ്കിൽ അത് പെൽവിക് ഇൻഫെക്ഷൻ ആണെന്ന് കണ്ടുപിടിക്കാറുണ്ട് ഗൈനക്കോളജിസ്റ്റിന്റെ സഹായം ഇല്ലാതെ നിങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക നിങ്ങൾ മലന്ന് കിടന്നിട്ട് ചോട്ടിലത്തെ ഭാഗം വയറിന്റെ ഏറ്റവും ചോട്ടിലത്തെ ആ മുടിയൊക്കെ ഉള്ള ഭാഗത്തിന്റെ തൊട്ടടുത്തുള്ള ഭാഗങ്ങളിൽ ഒന്ന് വയർ കൈ നല്ലോണം അമർത്തി നോക്കാം നല്ലോണം അമർത്തുമ്പോൾ എവിടെയെങ്കിലും ടെൻഡർനെസ് അതായത് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഇൻഫെക്ഷൻ ആന്റിബയോട്ടിക് കഴിച്ച് ഒരു 15 ദിവസത്തെ കോഴ്സ് ആന്റിബയോട്ടിക് കഴിച്ച് അത് മുഴുവൻ മാറ്റിയതിന് ശേഷം മാത്രമേ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്താ വെച്ചാൽ അതല്ലെങ്കിൽ നിങ്ങൾ ഇൻഫെക്ഷൻ ഉള്ള ഒരു ഭാഗത്ത് മെൻസ്ട്രൽ കപ്പ് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലി ഇൻഫെക്ഷൻ വരും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക നിങ്ങൾ മെൻസ്ട്രൽ കപ്പിനെ നിങ്ങൾ ബ്ലെയിം ചെയ്യാൻ തുടങ്ങും കപ്പ് ഇട്ടിട്ടാണ് എനിക്ക് പ്രശ്നം വന്നതെന്ന് പറഞ്ഞിട്ട് ദാറ്റ് ഇസ് ടോട്ടലി റോങ് അപ്പൊ ആദ്യം ഇൻഫെക്ഷൻ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക ഉറപ്പ് വരുത്തിയതിന് ശേഷം കപ്പ് ഉപയോഗിച്ച് തടഞ്ഞാൽ നെവർ യു വിൽ നെവർ എവർ ഗെറ്റ് എ ഇൻഫെക്ഷൻ ഓക്കെ ദാറ്റ് ഇസ് ദേർ ഇനി വേറൊരു ചോദ്യം കോപ്പർട്ടി ഇട്ട് കഴിഞ്ഞാൽ ഈ കപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് കോപ്പർട്ടി ഞാൻ കണ്ടില്ലേ ഇത് യൂട്രസിന്റെ ഉള്ളിൽ കോപ്പർട്ടി ഈ നൂല് പുറത്തേക്ക് വരുന്നുണ്ട് പക്ഷെ വജൈനയുടെ ചോട്ടിൽ വരെ ഒന്നും എത്തുന്നില്ല ഇവിടം വരെ എത്തുന്നു ഈ കപ്പ് ഇവിടെ വെക്കുമ്പോ ഈ നൂലിൽ നിന്ന് കുറച്ച് ദൂരെയാണുള്ളത് ജസ്റ്റ് ഇൻ കേസ് ഈ നൂല് നല്ല നീളം ഉണ്ടെന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞു ഇവിടെ ഒരു വാക്യൂം ഉണ്ടെന്ന് അതിൽ കൂടുതൽ വലിഞ്ഞു പോരുമോ എന്നുള്ള ഒരു ഡൗട്ടാണ് അപ്പൊ അത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക കപ്പ് ഇട്ട ആൾക്കാരാണ് ഈ കപ്പ് യൂസ് ചെയ്യണമെന്നുണ്ട് ഈ കോപ്പർട്ടി ഇട്ട ആൾക്കാരാണ് കപ്പ് യൂസ് ചെയ്യണമെങ്കിൽ വിരൽ ഇവിടെ ഇട്ടിട്ട് നാല് പുറം നോക്കുക നൂല് എവിടെയെങ്കിലും തൊട്ട് നോക്കുക എവിടെയെങ്കിലും നൂലുണ്ടോന്ന് നൂലില്ല എന്ന് വെച്ചാൽ ഉറപ്പാണ് ഓക്കെ പക്ഷെ ഈ നൂലുണ്ടോന്ന് നോക്കേണ്ട ആവശ്യം വളരെ റെയർ ആയിരിക്കും ബിക്കോസ് ഈ നൂല് വളരെ ദൂരെയാണ് പ്രാക്ടിക്കലി വളരെ ദൂരെയാണ് ജസ്റ്റ് ഇൻ കേസാ പറയണ ഞാൻ ഇൻ കേസ് വെള്ളം നീളമുള്ള ത്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് വിരൽ കൊണ്ട് തൊട്ട് നോക്കിയാൽ സുന്ദരമായിട്ട് അത് അറിയാൻ പറ്റും ഓക്കെ ആൻഡ് ഐ തിങ്ക് ഐ ഹാവ് റീച്ച് ദ എൻഡ് ഓഫ് മൈ സ്ലൈഡ് ഐ എം സോറി ഐ ഡിഡ്ന്റ് പുട്ട് എ താങ്ക് യു സ്ലൈഡ് ഫോർ യു ആൻഡ് ബട്ട് ഐ ഡു താങ്ക് ദ കോളേജ് പീപ്പിൾ ഫോർ ഇൻവൈറ്റിംഗ് മീ ഹിയർ ആൻഡ് ഗിവിംഗ് മീ എ ചാൻസ് ടു ഷെയർ ഓൺ ദിസ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ഫോർ ദ ജനറൽ
Thank you so much, ma'am, for the wonderful session. Let me remind the participants that any questions or queries regarding the session can be asked by unmuting your mic, or you can put it up on the chat box. ആർക്കും ചോദ്യങ്ങളൊന്നും ചോദിക്കാനില്ല എന്ന് തോന്നുന്നു അല്ലേ. ഡസ് ഇറ്റ് ലൂസ് ഇറ്റ്സ് ഇലാസ്റ്റിസിറ്റി ആൻഡ് ഷേപ്പ് ആഫ്റ്റർ മൾട്ടിപ്പിൾ യൂസസ്? ഇത് നന്ദൻ തന്നെ ചോദിച്ചതാണല്ലോ അല്ലേ. അല്ല, ഇസ് ഇറ്റ് അനദർ നന്ദന? അനദർ നന്ദന, ഓക്കെ. യെസ് നന്ദന, ഇറ്റ് ഡസ് നോട്ട് ലൂസ് ഇറ്റ്സ് ഇലാസ്റ്റിസിറ്റി ഓർ ഷേപ്പ് ആഫ്റ്റർ മൾട്ടിപ്പിൾ യൂസസ് ഫോർ 10 to 12 years. നോ, ഇറ്റ് ഡസ് നോട്ട്. No, and Sarah, the period pain will not get worse when you use a menstrual cup. Why do you ever get a period pain? Period pain comes because of the uterine contraction. As I showed you, the menstrual cup is lying in the vagina and the uterus is far away from the place where the cup is placed. When there is any problem in the uterus or the uterine contractility, uterus is contracting little wrongly, that can cause a pain when you are having your periods. It has nothing to do with your menstrual cup. For getting rid of menstrual pain, you have to meet a gynecologist, take medications and treat the cause of the menstrual pain. The menstrual cup will not in any way increase or decrease menstrual pain. Jilji Sara George is asking whether any allergic reactions can be caused by a menstrual cup. Not that we know of. No, I do not think it can ever cause any allergic reactions, because when you put in a cardiac stent, it is made of the same material, that is medical grade silicone. Suppose you get allergy to that in the heart, what will happen? Can you imagine? And the cardiologists are not severe. They do not know what to, they are not scared of allergy to that material when they put it even inside the heart. Then why should we get worried about allergy when we are putting it into a vagina, which is even less, you know, you don't have to worry about the vagina as much as you worry about the heart. That's simple. Okay, Jilji. Now, Arya Vijayan wants to know which brand of menstrual cup you recommend. I'm sorry, Arya Vijayan, I have not seen many patients using this, and I have not prescribed this product as such to patients to really evaluate which product is better. I think you will have to learn to, you know, use and try many and learn for yourself. Maria wants to know my contact number. Yes, it is available on the net. You can search Dr. Shobhana Mohandas on Google, and or you can go to there. You will have my regular contact number is there on Google. Yeah, prolapsed person can use cup, but I don't think it's going to be useful, because if there is prolapse has not come out, if the uterus has not come out, it may be useful to some extent. But the vacuum is going to be difficult to be maintained when there is already a prolapse. Yeah, it will not get worse with the menstrual cup, but a prolapsed person, I do not think that a cup is a suitable. But yes, it's not an absolute no. But if the cervix is lying outside, menstrual cup is not going to work. No, it has to be surgically corrected. Then only you can use it. Okay, Nandana. Once again, thank you so much, ma'am, for your valuable time. That was very informative and interesting. We have seen many videos related to menstrual cup on Instagram, YouTube, but our live session was very useful. Thank you, and hopefully looking forward for many. Okay, Nandana, I am welcome to whatever you can call me at any time for whatever doubts you have.
But I was expecting many more questions from the audience. You know, when we go for physical meetings in schools and colleges, children write in little slips, and you know, I never normally spend some half an hour answering their questions. So today I'm finding that, I mean, I am let off very fast. In fact, I gave my time to my patients much later, thinking that you all will be asking me questions. Now my patients can come back much faster, I think. Anyway, thank you, Nandana. Thank you so much. And thank you, Dr. Sojan Lal and Professor Lina Thomas and everybody else who is here. Thank you so much for this. Thank you, Dr. Sovan. I think you said about the internet. You need to guide the trend. Information is available on the country. എന്റെ വെബ്സൈറ്റിന്റെ കേരള ഗൈനക്കോളജി, പക്ഷെ ഞാൻ അതില് അധികം ഇൻഫർമേഷൻ ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു 10-15 കൊല്ലം മുമ്പ് എഴുതിയ ആർട്ടിക്കിൾസ് മാത്രമേ അതിൽ കിടക്കുന്നുള്ളൂ. എനിക്കത് എനിക്ക് പറഞ്ഞ ഈ പ്രസംഗിച്ച് നടക്കാൻ തന്നെ നേരുള്ളൂ. അതില് ആർട്ടിക്കിൾസ് ആഡ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. എവറിത്തിങ് ടുഗദർ ഐ കാണ്ട് ഡു നോ. സോ പിള്ളേരുടെ വേണമെങ്കിൽ സപ്പോർട്ട് മേടിക്കാം. അവര് ദേ വിൽ ഹെൽപ് യു ടു ആഡ് തിങ്സ് ഇഫ് യു വിഷ്. അവർക്ക് വേണമെങ്കിൽ ഒരു കൊളാബറേറ്റ് വിത്ത് മീ ആൻഡ് വി ക്യാൻ റൈറ്റ് ആർട്ടിക്കിൾസ്. അവർ ക്വസ്റ്റ്യൻസ് ചോദിച്ചോട്ടെ, ഞാൻ അത് ആൻസർ ചെയ്യാൻ പോകും. എല്ലാം കൂടിയിട്ട് ഞാൻ അതിൽ ഇട്ട് വെക്കാം. ദാറ്റ് ഐ ക്യാൻ ഡു ഓൺ മൈ ഓൺ. They will get a real experience on updating things like that. Korchu karyangalum manasilavum, and collaboratively they can update. That's welcome, sir. Pillare padiyanuche avare onnu nammal avare inquisitiveness nam avare pani edukkanulla oru chedavigaram nammal ivarde ee net nokkirikkalum endu kalichu nadakkanayine pagaram nammal avare onnu energetic aakkan idokke helpful anengil wonderful. We can do that alle oru group varuvan cheyyum madathana helpful aayirikkum adu pole koodal community ku helpful aayirikkum. ഒരുപാട് പഴയ ഇൻഫർമേഷൻ അല്ല, ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ. ഇവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് ഇതില്. ഐഡിസ് സെല്ല് നമ്മുടെ കോളേജിൽ വളരെ ആക്റ്റീവ് ആണ്. ഐ ഷുവർ ദാറ്റ് ദീസ് പീപ്പിൾ സ്റ്റുഡൻസ് ക്യാൻ ഹെൽപ് യു ഇൻ അപ്ഡേറ്റിംഗ് യുവർ വെബ്സൈറ്റ് ഓർ ഡീറ്റെയിൽസ്. വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്യാനൊക്കെ പിള്ളേർക്ക് അറിയാം. ഐ ഡോണ്ട് തിങ്ക് സോ. അറിയാം. എഞ്ചിനീയറിംഗ് മഹേഷ്. മഹേഷ് സാർ, വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്യാൻ അറിയോ പിള്ളേർക്ക്? പിന്നെ ആണോ? അയ്യോ, ഞാൻ സാറേ, നിങ്ങൾ റെക്കോർഡിംഗ് ഒക്കെ നിർത്തിയോ? റെക്കോർഡിംഗ് നിർത്തിക്കോളാം. ഓഫ്ലൈൻ.